കേരള യാത്രയാണെങ്കിൽ ഇത് കേരളമല്ല എങ്കിൽ ഉള്ളാൽ ദർഗാ ഷരീഫ് നിന്നാണ് ഞങ്ങളെല്ലാ പരിപാടികളും തുടങ്ങാറുള്ളത്. താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളവர்கள் 60 കൊല്ലത്തോളം ദർസ് നടത്തിയ സ്ഥലവും സയ്യിദ് മദനി തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലവും എന്ന നിലക്ക് ഈ ഉള്ളാലിന് വലിയ പ്രാധാന്യമുണ്ട്. ആ നിലക്കാണ് ഇവിടെ വന്ന് സിയാറത്ത് ചെയ്ത് ഞങ്ങളുടെ കേരള യാത്ര ആരംഭിക്കാമെന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത്. മനുഷ്യർക്കൊപ്പം എന്ന മുദ്രാവാക്യമാണ് ഈ യാത്രയിൽ ഉള്ളത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇന്ന് മനുഷ്യത്വം മരവിച്ചുകൊണ്ട് നാട്ടിലുടനീളം അരാജകത്വം വർദ്ധിച്ചു വരുന്ന കാലഘട്ടമാണ്. വിദ്യാഭ്യാസം പോലും അത് അരാജകത്വത്തേക്കും അധർമ്മത്തേക്കും നയിക്കുന്ന രൂപത്തിൽ കൊണ്ടുപോകുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അതിൽ നിന്നും മാറ്റിയെടുത്ത് ഇവിടെ നമ്മുടെ ഭാരതം എന്ന് ഞാൻ പറയുന്നത് കേരളത്തോട് അടുത്ത് നിൽക്കുന്ന കർണാടക സ്റ്റേറ്റിലാണ് ഇപ്പോൾ ഉള്ളത് എന്നതുകൊണ്ടാണ് ഭാരതം മനുഷ്യരെല്ലാവരും അവരുടേതായ യഥാർത്ഥ ആശയം മനസ്സിൽ വെച്ചുകൊണ്ട് മറ്റുള്ളവരെ സന്മാർഗത്തിലേക്ക് നയിക്കുകയും സന്മാർഗം ഇവിടെ ഉണ്ടാവണമെന്ന് ജനങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യുക. അതാണ് ഈ യാത്ര കൊണ്ട് ഉദ്ദേശിച്ചത്. കഴിഞ്ഞ കാലത്ത് ഞങ്ങൾ നടത്തിയ എല്ലാ യാത്രകളും കേരള യാത്രയും കർണാടക യാത്രയും എല്ലാം വളരെ വിജയം കണ്ടിട്ടുണ്ട്. രാഷ്ട്രീയമായും മറ്റ് വിധത്തെയും ഭിന്നിച്ചുകൊണ്ടിരുന്ന പലരെയും മാനസികമായി യോജിപ്പിക്കാനും അക്രമമില്ലാത്ത ഒരു ജീവിതത്തിലേക്ക് പോകണമെന്ന് എല്ലാവരെ കൊണ്ടും ചിന്തിപ്പിക്കുകയും ചെയ്യാൻ ഞങ്ങൾക്ക് ഈ യാത്രകൾ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇപ്പോഴും കഴിയണമെന്ന ലക്ഷ്യത്തിലാണ് നടത്തുന്നത്. അത്